എന്തായാലും ജൂലൈ 15 നമുക്ക് തിരഞ്ഞെടുക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ട്രാൻസ്പോർട്ടുകളാക്കാം, ബാക്കിയവർക്ക് അവർക്ക് പിന്നീട് ബാക്കിയുണ്ടാവും. അപ്പോൾ ബുദ്ധിമുട്ടിക്കായ രൂപത്തിൽ ജൂൺ 30 പറഞ്ഞത്. ജൂലൈ 15 ആകുമ്പോഴേക്കും അവർക്ക് ഒരു വാഹനങ്ങൾ കടന്നു പോകുന്ന രൂപത്തിൽ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല മഴയുള്ള ദിവസങ്ങളിൽ നമ്മൾ യാത്ര നിരോധിക്കേണ്ടി വരും, ഒരു 3-4 വർഷമെങ്കിലും. ആ രൂപത്തിലുള്ള നടപടിയാണ് കൊണ്ടുവരുമെന്ന് തോന്നുന്നത്. എക്സ്പെർട്ട് ഒപ്പീനിയൻ കൂട്ടി എടുത്തിട്ട് തീരുമാനിക്കും.